വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കുന്ന CPI സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക പുറത്തു വന്നു. ആനി രാജ വയനാട്ടിലും മുൻ MP പന്നിയൻ രവീന്ദ്രൻ തിരുവനന്തപുരത്തും മത്സരിക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പന്നിയൻ രവീന്ദ്രൻ നേരത്തെ തിരുവനന്തപുരം MP ആയിരുന്നു. PK വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് നടത്തിയ ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു പന്നിയൻ വിജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇത്തവണ ശശി തരൂർ തന്നെ മത്സരിക്കും, അത് ഉറപ്പാണ്. തിരുവനന്തപുരത്ത് ദേശീയ നേതാക്കളിൽ ആരെയെങ്കിലും BJP മത്സരിപ്പിക്കുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും അതിനിനി സാധ്യതയില്ല. അതേസമയം BJP ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്കെതിരെ CPI മുൻമന്ത്രി VS സുനിൽകുമാറിനെ മത്സരിപ്പിക്കും. മാവേലിക്കര പിടിക്കാൻ പുതുമുഖമായ CA അരുണിനെയും നിർത്തും. ഹൈദരാബാദിൽ നടന്ന CPI ദേശീയ നേതൃയോഗത്തിലാണ് സീറ്റ് ധാരണയുണ്ടായത്. വിഷയത്തിൽ സംസ്ഥാന കൗൺസിലിൽ അന്തിമ തീരുമാനമുണ്ടാകും. പക്ഷേ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള 4 പേരും മത്സരിക്കാമെന്നല്ലാതെ വിജയിക്കാൻ സാധ്യതയില്ല. തിരുവനന്തപുരത്ത് പന്നിയൻ രവീന്ദ്രൻ നേരത്തെ ജയിച്ചതാണ്. അദ്ദേഹത്തെ ഇനിയും ഇവിടെ നിർത്തി ഉള്ള ഇമേജ് കളയണോ? പന്നിൻ പരമാവധി വോട്ട് പിടിച്ചു മാറ്റുമ്പോൾ ഗുണം ആർക്കാണ് കിട്ടുന്നത്? BJP. ഒരു സംശയം ചോദിച്ചോട്ടെ, BJP വല്ല അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടാക്കിയിട്ടുണ്ടോ? എൻ്റെ ഒരു സംശയമാണ്. കാരണം ശശി തരൂരാണ് UDF സ്ഥാനാർത്ഥി. തരൂരിന് കിട്ടേണ്ട പല വോട്ടുകളും പിടിച്ചു മാറ്റിയാൽ മതിയല്ലോ, BJP വോട്ട് കൊണ്ട് അവർ വിജയിച്ചോളും. പന്നിയൻ സജീവ രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിച്ച് വിശ്രമ ജീവിതം നയിക്കുകയാണ്. അദ്ദേഹത്തെയൊക്കെ വീണ്ടും കളത്തിൽ പിടിച്ചിറക്കി ആക്ഷേപിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പ്രാവശ്യം ജയിച്ചത് തന്നെ കഷ്ടിച്ചാണ്. അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. ശശി തരൂർ പാട്ടും പാടി വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട് ഇന്ന് തിരുവനന്തപുരത്ത്. അതിനെ തുരങ്കം വെച്ച് BJP കയ്യിൽ കൊണ്ട് കൊടുക്കാനുള്ള പദ്ധതിയാണെങ്കിൽ കാലം മാപ്പ് തരില്ല CPI.